ഒരു സ്ത്രീ വന്നിരുന്നു പറഞ്ഞത് ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് മീറ്റു പോലുള്ള നെയിമിംഗ് ആൻഡ് ഷെയിമിങ്ങിലേക്ക് പോകേണ്ടി വരും എന്നുള്ളൊരു അത് കേട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലൊരു ഭയമാണ് തോന്നിയത്. ഇനി ഇന്ത്യൻ നിയമത്തിൽ പോലും ഇല്ലാത്തൊരു വകുപ്പ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കണ്ടേ, ഗാർഹിക പീഡനം നേരിടുന്ന പുരുഷന്മാർ. അയ്യോ, പുരുഷന്മാർക്ക് ഗാർഹിക പീഡനം നേരിടുവോ? ഈ ഒരു സമൂഹം മറ്റേ പാട്രിയാർക്കിയുടെ മറ്റേ കൊമ്പത്തിരിക്കുന്ന കാരണം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ അശ്വിൻ. ദ ഫോർഗോട്ടൺ ജെൻഡർ മെൻ, മറക്കപ്പെട്ട പുരുഷവർഗം, അല്ലെങ്കിൽ മറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുരുഷവർഗം, ഇത്ര സത്യമായിട്ടുള്ള വാക്യമാണല്ലേ. ഞാൻ പല വീഡിയോയിലും പുരുഷന്മാർ ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യാജ പീഡന പരാതികളെ പറ്റിയിട്ടും അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റിനെ പറ്റിയിട്ടും അതെങ്ങനെയാണ് അവരുടെ ജീവിതം അപ്പാടെ തുലച്ചു കളയുന്നത് എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. വേറെ ആരും സംസാരിച്ച് ചിലപ്പോൾ നിങ്ങൾ കേൾക്കത്തില്ല, കാരണം അത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് വാല്യൂ ഇല്ലല്ലോ. കാരണം സ്വീകാര്യത കിട്ടണമെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ പറയണം, എന്നാൽ മാത്രം ഒരു സ്വീകാര്യത കിട്ടുന്നല്ലോ. ഒരു വോ കൾച്ചർ ഇവിടെ ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അത് എന്തെങ്കിലും ആകട്ടെ, അത് അവർ പറയട്ടെ, അത് അവരുടെ ഇഷ്ടം. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഞാൻ എന്നും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന പല കേസുകളുമുണ്ട്. ജോണി ഡെപ്പ് ആൻഡ് ആംബർ ഹെർഡിൻ്റെ ഇഷ്യൂ, നമ്മുടെ പൈറേറ്റ്സ് ഓഫ് ദ കരീബിയനിലെ ജാക്ക് സ്പാരോ അല്ലേ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്രയും നാൾ അദ്ദേഹത്തെ ലോകം മുദ്രകുത്തിയിരുന്നത് ഒരു റേപ്പിസ്റ്റായിട്ടാണ്, ഗാർഹിക പീഡനം നടത്തിയ ഒരു വ്യക്തിയായിട്ടാണ്. പക്ഷേ കോടതിയിൽ വാദത്തിൻ്റെ ഇടയിൽ അദ്ദേഹം പല തെളിവുകളും മുമ്പോട്ട് വയ്ക്കുകയാണ്. ഈ ഒരു ആംബർ ഹെർഡ് തന്നെ അത്രത്തോളം ഡൊമസ്റ്റിക്കായിട്ട് അബ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജോണി ഡെപ്പ് ആംബർ ഹെർഡിൻ്റെ പക്കൽ നിന്നും വയലൻസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, അതായത് നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷൻ 498 എ പ്രകാരം അത് ഗാർഹിക പീഡനത്തെ സംബന്ധിക്കുന്ന നിയമമാണ്. ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെതിരെ ഗാർഹിക പീഡനത്തിന് പരാതി കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും അങ്ങനെ നേരിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ പരാതി കൊടുക്കുക, അങ്ങനെ നേരിട്ട് കഴിഞ്ഞാൽ മാത്രം. പക്ഷേ ഈ ഒരു വകുപ്പ് പ്രകാരം ഒരു പുരുഷന് ഒരു സ്ത്രീക്കെതിരെ താൻ ഗാർഹിക പീഡനം നേരിട്ടു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാനുള്ള വകുപ്പ് അതിലുണ്ടോ? ഇല്ല. ഈ ഒരു 498 എ പ്രകാരം ഒരു സ്ത്രീക്ക് പുരുഷനെതിരെ മാത്രമാണ് ഡൊമസ്റ്റിക് വയലൻസ് എന്നുള്ള പേരിൽ പരാതി കൊടുക്കാൻ പറ്റുക, പോലീസിന് FIR രജിസ്റ്റർ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എന്തെങ്കിലും കോടതി സെപ്പറേറ്റ് പരിഗണിച്ച് അങ്ങനെ അതിൻ്റെ അകത്ത് കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് മാത്രമാണ് ഒരു കേസ് അവിടെ അപ്രൂവ് ചെയ്യപ്പെടുന്നത്, പരിഗണിക്കപ്പെടുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? സ്ത്രീകൾ മാത്രമാണ് പുരുഷന്മാരിൽ നിന്ന് ഡൊമസ്റ്റിക് വയലൻസ് നേരിടുന്നത് എന്നുള്ളതോ? അതിനെ പറ്റിയിട്ടുള്ള നമ്മളോട് പുറം ലോകം വിളിച്ച് പറയാത്ത, ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരൊന്നും പറയാത്ത ഒരുപാട് പഠനങ്ങൾ ഇതിനെപ്പറ്റി നടന്നിട്ടുണ്ട്. ഇവിടെ പറയാൻ പോകുന്ന ഓരോ കാര്യത്തിൻ്റെയും റെഫറൻസ് ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാം. ഇന്ത്യയിൽ നടക്കുന്ന വ്യാജ പീഡന പരാതികളെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോ സംസാരിച്ചിട്ടുണ്ട്. അതിലെല്ലാം നമ്മൾ റെഫർ ചെയ്തിട്ടുള്ളത് NCRB നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ, വനിതാ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, കോടതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, മറ്റ് കേസുകളുടെ വിധി എല്ലാമായിരുന്നു. കൃത്യമായിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് റെഫറൻസും കാണിച്ചുകൊണ്ട് തന്നെയാണ് അത് സംസാരിച്ചത്. അതുപോലെ തന്നെയാണ് ഇന്നും സംസാരിക്കാൻ പോകുന്നത്. അല്ലാതെ ഏതെങ്കിലും വായു എന്നെഴുതി പറയുന്ന കാര്യമൊന്നുമല്ല. എല്ലാത്തിൻ്റെ റെഫറൻസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ടല്ലേ, വിജയ് ബാബുവിൻ്റെ കേസ്, അതിലേക്കൊക്കെ നമുക്ക് വരാം. ഈ ഫോർഗോട്ടൺ ജെൻഡർ എന്നൊക്കെ പറയാൻ വളരെ ഒരു കാര്യം ഞാൻ കണ്ടു. അതായത് ഈ ഒരു വിജയ് ബാബുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഒരുപാട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ചർച്ചകളിലേക്ക് വഴിവെച്ച കാര്യത്തിലേക്ക് നമുക്ക് വരാം. പക്ഷേ അതിൻ്റെ അകത്ത് രാഹുൽ ഈശ്വർ ഈ പറഞ്ഞ NCRB കണക്കുകൾ, കോടതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഡൽഹി കോടതി പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വ്യാജ പീഡന പരാതികൾ അലാർമിങ് റേറ്റിൽ കൂടിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം, ഇതൊക്കെ പറയുമ്പോഴേക്കും ഇതിൻ്റെ അവതാരികയോ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് ഈ ഒരു പാനലിലുള്ള ആൾക്കാരൊന്നും അതിനെ വകവയ്ക്കുന്ന പോലുമില്ല, അപ്പാളെ നിരാകരിച്ച് കളയുമാണ്. അതിനെയൊക്കെ അതിനെയൊന്നും മൈൻഡ് ചെയ്യാൻ ആരുമില്ല. ഇവിടെ പുരുഷന്മാർ നേരിടുന്ന വ്യാജ പീഡന പരാതികളെ പറ്റിയിട്ടൊന്നും ആർക്കും അറിയണ്ട. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ ആപ്തവാക്യം. പക്ഷേ ഒരു വ്യാജ പീഡന പരാതിയുടെ പുറത്ത് വിഷ്ണു തിവാരി കിടന്നത് എത്ര വർഷമാണ്? 20 വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇവിടെ ഒരുപാട് പേർക്കെതിരെ ഇതുപോലെ തന്നെ പീഡന പരാതികൾ, ആരോപണങ്ങൾ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ മീറ്റുമായിട്ടും അല്ലാതെയും ഒക്കെ വരുന്നുണ്ട്. ഇവരെ പറ്റിയിട്ട് ഇപ്പോൾ വാർത്ത വരും, പത്രത്തിൽ വരും, ചർച്ച ചെയ്യപ്പെടും. എന്താണ് ചർച്ച ചെയ്യപ്പെടുന്നത്? അവനൊരു ക്രിമിനലാണ് എന്നുള്ള തരത്തിലാണ്. ആർക്കാണ് ഒരു ആരോപണം നേരിട്ട വ്യക്തിയെ ക്രിമിനൽ എന്ന് വിളിക്കാനുള്ള അധികാരം കൊടുത്തത്? ഇപ്പോൾ നിലവിൽ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ May 4 നിലവിൽ നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം വിജയ് ബാബുവിനെ ക്രിമിനൽ എന്ന് വിളിക്കാനുള്ള അധികാരം ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? ഒരിക്കലും ഇല്ല. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളാണ് ആക്ച്വലി അവിടെ കുറ്റം ചെയ്യുന്നത്. അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത് അവിടെ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അതിനു മുമ്പേ ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ് വിജയ് ബാബു എന്ന് പറയുന്ന ക്രിമിനലിനെ നമ്മൾ എന്ത് ചെയ്യണം, അദ്ദേഹത്തെ തൂക്കിലേറ്റണോ, അദ്ദേഹത്തെ കഴിമരത്തിലേറ്റണോ. ഇവിടെ മാധ്യമ വിചാരണകൾ നടക്കുകയാണ്. ഈ അവസരം പുരുഷവിരോധികളായിട്ടുള്ള പലരും മുതലെടുക്കുകയാണ്. ഒരിക്കലും ചെയ്തുകൂടാ. ഇപ്പോൾ കുറെ മുടന്ത ന്യായങ്ങൾ പറയുന്നവർ അല്ലെങ്കിൽ ഫാലസികൾ ഉന്നയിക്കുന്നവർ ചോദിക്കാൻ പോകുന്നത്, ഓ അപ്പം നീ വിജയ് ബാബുവിനെ സപ്പോർട്ടീവാണോ, വിജയ് ബാബു കുറ്റക്കാരനല്ല നീ വിധിച്ചോ? ഞാൻ വിധിച്ചില്ല. ഇവിടെ അവിടെ കുറ്റം ചെയ്തിട്ടുണ്ടോ, ആ ഒരു ക്രൈം, ആ ഒരു സീനിൽ ക്രൈം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. അറിയത്തില്ല എന്നുള്ളതാണ് അവിടുത്തെ വാക്ക്, അവിടെ ഉപയോഗിക്കേണ്ട വാക്ക്. പക്ഷേ ഒരാൾക്ക് നേരെ കുറ്റം ഉന്നയിച്ചു, അയാൾ നമുക്ക് വിസിബിളായിട്ടുള്ളൊരു
ഒരു അറിവും ഇല്ല അതിനെ പറ്റിയിട്ട്. അതുപോലും ഇല്ലാണ്ട് കോടതി വിധിക്കുന്ന മുമ്പ്, പോലീസ് അന്വേഷണം പോലും തുടങ്ങുന്ന മുമ്പ് അയാളെ ക്രിമിനൽ എന്ന് വിളിക്കുന്നത് ഏത് നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ്? ഇന്ത്യൻ കോടതികളുടെ പല വിധികളിലും പ്രിസംപ്ഷൻ ഓഫ് ഇന്നസെൻസ് എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് നോക്കുകയാണെങ്കിൽ, ഒരു വ്യക്തി, ആ വ്യക്തിക്ക് നേരെ ഒരു കുറ്റം ആരോപിക്കപ്പെടുകയാണ്, ആ വ്യക്തി ക്രിമിനൽ ആണോ അതോ അഥവാ കുറ്റക്കാരനാണോ എന്ന് തെളിയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മേലുള്ള തെളിവുകളാണ്. ആ തെളിവുകൾ വെച്ച് കോടതിയിൽ ഒരു ഫെയർ ട്രയൽ നടത്തിയിട്ട് മാത്രം ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും അദ്ദേഹം പ്രതിയാണോ ഇല്ലയോ എന്നുള്ള കാര്യം. അതുവരെ അദ്ദേഹം പ്രതിയാണ് അല്ലെങ്കിൽ ക്രിമിനൽ ആണ് എന്നുള്ള ഒരു മൈൻഡിൽ കണ്ട് വിചാരണ ചെയ്യാൻ പാടില്ല. ഇതാണ് പ്രിസംപ്ഷൻ ഓഫ് ഇന്നസെൻസ് എന്ന് പറയുന്നത്. അതായത് കുറ്റക്കാരനാണെന്ന് തെളിയിക്കണം, അല്ലാതെ കുറ്റക്കാരൻ എന്ന് ആരോപിക്കപ്പെട്ട ഒരു വ്യക്തി കുറ്റക്കാരനാണെന്ന് ആദ്യമേ സ്ഥാപിക്കുകയും അദ്ദേഹം നിഷ്കളങ്കനാണെന്ന് അല്ലെങ്കിൽ ഈ നിരപരാധിയാണെന്ന് അദ്ദേഹത്തിന് തെളിയിക്കേണ്ട ഒരു ബാധ്യത അവിടെ വേണ്ട. പക്ഷേ നിങ്ങൾക്ക് ഈ റേപ്പ് കേസ് അതിൻ്റെ കാര്യത്തിൽ എന്താണെന്നറിയാമോ? ഈ പ്രിസംപ്ഷൻ ഓഫ് ഇന്നസെൻസ് എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ ഇല്ല. ഈ ഒരു സംഭവം അവിടെ വാലിഡ് അല്ല ഇന്ത്യൻ നിയമപ്രകാരം. അതായത് ഒരു സ്ത്രീ ഒരു പുരുഷന് നേരെ റേപ്പ് കേസ് ഉന്നയിക്കുകയാണ്, ആ പുരുഷൻ്റെ ബാധ്യതയാണ് താൻ നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ടത്. അല്ലാതെ ഇവിടുത്തെ ലോ സിസ്റ്റത്തിൻ്റെ ഭാഗമല്ല ആ ഒരു വ്യക്തി കുറ്റക്കാരൻ തെളിയിക്കേണ്ടത്, പക്ഷേ തൻ്റെ ബാധ്യതയായിപ്പോയി താൻ നിരപരാധിയാണ് തെളിയിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഫേക്ക് റേപ്പ് കേസ് എന്നുള്ളത് മറ്റേതൊരു ആരോപണത്തെക്കാളും അവനെന്നെ തല്ലി സാറേ എന്ന് പറയുന്ന പോലെ അല്ല ഇതിൻ്റെ കാര്യങ്ങൾ. അതാണെങ്കിൽ തല്ലിയും തെളിയിക്കേണ്ടി വരും മറ്റവൻ, നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഫേക്ക് റേപ്പ് കേസ് ഉന്നയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആകെപ്പാടെ പെടും, നമ്മൾ അറസ്റ്റിലാവും. മാത്രമല്ല ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹിക വിചാരണയാണ്. നമ്മളെ ഇവിടുത്തെ ലോകമായിരിക്കും നമ്മളെ വിചാരണ ചെയ്യാൻ പോകുന്നത്. കോടതിയിലൊക്കെ എത്രയോ നാൾ കഴിഞ്ഞിട്ടായിരിക്കും അത് എത്താൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ജീവിതം ഫിനിഷ്, അവിടെ തീർന്നു. എത്രയെത്ര എക്സാമ്പിൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇന്ത്യയിൽ ഫേക്ക് റേപ്പ് കേസുകൾ ഇല്ലെന്നല്ലേ, എത്രയെത്ര ഡാറ്റ വേണം. കോടതി ഈ ഒരു ഡൽഹി ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള 2021 പോലും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഫേക്ക് റേപ്പ് കേസുകൾ അലാറമിംഗ് റേറ്റിലാണ് ഇൻക്രീസ് ആകുന്നതെന്ന്. ഞാൻ കുറച്ച് മുമ്പ് സ്റ്റോറി ഓഫ് എ ബിച്ച് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. ഗുർഗാവിൽ നിന്നുള്ള ഒരു പെണ്ണ് ആയിഷി ഭാട്ടിയ 8 പോലീസ് സ്റ്റേഷനിലായിട്ട് 8 വിവിധ പോലീസ് സ്റ്റേഷനിലായിട്ട് 8 ആണുങ്ങൾക്കെതിരെ കേസ് കൊടുത്തു. അവൾക്ക് അവരിൽ നിന്ന് പൈസ ലൂട്ട് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അവരുമായിട്ട് ഫിസിക്കൽ കോൺടാക്റ്റിലാകും, എന്നിട്ട് അവരോട് പൈസ ചോദിക്കും, അങ്ങനെ ലൂട്ട് ചെയ്ത് പോകുന്നൊരു സ്ത്രീയായിരുന്നു. അത് അവർ കൊടുക്കാത്തപ്പോഴേക്കും അവർക്കെതിരെ റേപ്പ് കേസ് ഫയൽ ചെയ്തു, അവളെ ഇപ്പോൾ പിടിച്ച് അകത്തിട്ടു. കേരള വനിതാ കമ്മീഷന് കഴിഞ്ഞിടയ്ക്ക് പറയുകയുണ്ടായി ഒരുപാട് വ്യാജ ഗാർഹിക പീഡന പരാതികളും കമ്മീഷനിലേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം. പണ്ട് ഛത്തീസ്ഗഡ് വനിതാ കമ്മീഷൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഫേക്ക് റേപ്പ് കേസ് ഭയങ്കരമായിട്ട് കൂടുന്നു എന്നുള്ള കാര്യം. ഹരിയാന പോലീസ്, സ്റ്റേറ്റ് പോലീസ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് 40% അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വർഷത്തിൽ ചെയ്തിട്ടുള്ള കേസുകൾ ഫേക്കാന്നുള്ള കാര്യം. NCRB ഡാറ്റയുടെ കണക്കുകൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇവിടെ 300,000+ പുരുഷന്മാർ ഒരു വർഷം സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും അതിൽ കുറ്റക്കാരൻ തെളിയിക്കുന്നതും കുറച്ച് പേര് അതിൽ നിരപരാധി എന്ന് കണ്ട് വിട്ടയക്കുന്ന ഒരു അവസ്ഥയിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഈ ഒരു ഇന്ത്യയിൽ വ്യാജ റേപ്പ് കേസുകൾ ഇല്ലാന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡാറ്റയൊക്കെ എടുത്ത് നിരത്തി വെച്ച് കാണിച്ചു കൊടുക്കുക. നമ്മൾ തീർച്ചയായിട്ടും ഇന്ത്യൻ നിയമം പാലിക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു ലൈംഗിക ആരോപണം ഉന്നയിച്ച വ്യക്തിയുടെ പേര് ഒരിക്കലും വെളിപ്പെടുത്താൻ പാടില്ല. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ക്രൈമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുക, അവർ പ്രവൃത്തി എന്നൊക്കെ. പക്ഷേ മറിച്ച് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ആ ഒരു നടി വിജയ് ബാബു എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേസ് കൊടുക്കുകയാണ് അല്ലേ. വിജയ് ബാബു ക്രൈം ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ ഒരുപാട് പുരുഷന്മാർക്കെതിരെ പരാതി കൊടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ അവിടെ നടക്കേണ്ട ഒരു പ്രോസസ്സ് എന്താണ്? തീർച്ചയായിട്ടും പോലീസ് അന്വേഷിക്കുക, ഈ ഒരു വ്യക്തിക്കെതിരെ തെളിവുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുക, അവരെ ചോദ്യം ചെയ്യുക, ബാക്കി നടപടികൾ അങ്ങോട്ട് കൊണ്ടുപോകുക. പക്ഷേ ഇവിടെ അതിന് പാരലായിട്ട് സംഭവിക്കുന്ന എന്താണ്? ഇവിടെ മാധ്യമ വിചാരണ ചെയ്ത് കഴിഞ്ഞു, വിജയ് ബാബു എന്ന് പറയുന്ന വ്യക്തിയെ ക്രിമിനൽ എന്ന് കോടതി സ്ഥിരീകരിക്കുന്ന മുമ്പ് അല്ലെങ്കിൽ കോടതി പറയുന്ന മുമ്പ് ഇവിടെ ക്രിമിനലായി, ഹീസ് എ റേപ്പിസ്റ്റായി. അദ്ദേഹത്തെ ഇവിടെ കെട്ടിത്തൂക്കി നമ്മളെല്ലാവരും കൂടെ അല്ലേ. അദ്ദേഹം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ടല്ലേ ഞാൻ പറഞ്ഞത്. അദ്ദേഹം ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം, നമുക്കത് അറിയത്തില്ല. ഒരു തരത്തിലും ഞാൻ വിജയ് ബാബു എന്ന് പറയുന്ന വ്യക്തിയെ ന്യായീകരിച്ചു എന്നുള്ള ന്യായ വൈകല്യങ്ങൾ, ഫാലസികൾ ഉന്നയിക്കാതിരിക്കുക. ഞാൻ ഒരിക്കലും അങ്ങനെ പറയുന്നില്ല, എനിക്കറിയത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ അത് കോടതി സ്ഥിരീകരിക്കുന്ന മുമ്പ് ക്രിമിനലിന് മുദ്ര കുത്താനുള്ള ഒരു അവകാശവും നമുക്കില്ല എന്നുള്ളൊരു പോയിന്റ് മാത്രമാണ് ഞാൻ ഇവിടെ ഉന്നയിക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടാകാം, എങ്കിൽ കോടതി പറയട്ടെ, അപ്പം നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. വിജയ് ബാബു എന്ന് പറയുന്ന റേപ്പിസ്റ്റ് അല്ലെങ്കിൽ വിജയ് ബാബു എന്ന് പറയുന്ന ക്രിമിനൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് സംസാരിക്കാം. ഒരു കുഴപ്പമില്ല, നിങ്ങൾ കമൻറ്റ് ആവശ്യമുള്ളത്, കാരണം അത് ക്രൈം ചെയ്തുകൊണ്ട് അങ്ങനെ കമൻറ്റ് ചെയ്യാനുള്ള അവകാശവും, അല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഒരുപാട് പൊങ്കാലങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും, ചെയ്ത കുറ്റത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് കൂട്ടാം അല്ലേ. പക്ഷേ ഒരു ചെയ്യാത്ത അല്ലെങ്കിൽ ഒരു തെളിയിക്കാത്തൊരു ക്രൈമിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അങ്ങനെ കമൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഒരുപാട് വ്യക്തികൾക്കെതിരെ റേപ്പ് കേസുകൾ വന്നിട്ടില്ല, അവരെല്ലാവരും തന്നെ ഈ മാധ്യമ വിചാരണയ്ക്ക് ഇരയായിട്ടില്ലേ.
അതിൽ എത്രത്തോളം സത്യമുണ്ടായിരുന്നു. ഇനി പറയാൻ പോകുന്നത് ഈയൊരു എന്താണ് വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനത്തെ പറ്റിയാണ്. ഇന്ന് പലരും വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ലീഗൽ കൺസെൻറ്റിനെ പറ്റിയിട്ടാണ്, അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള മാനിപ്പുലേറ്റഡോ മറ്റ് ഇല്ലീഗലായിട്ടുള്ളതല്ല. ഇന്ത്യൻ നിയമപ്രകാരം ലീഗലായിട്ടുള്ള കൺസെൻറ്റ്, ലീഗൽ എന്നുള്ള വാക്കിന് വളരെ ഇമ്പോർട്ടൻസ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഇപ്പോൾ ചിലവർ പറയും അത് ഇല്ലീഗലായിട്ടുള്ള കൺസെൻറ്റ് ആയിരുന്നു, അതല്ല, ഞാൻ ലീഗൽ കൺസെൻറ്റിനെ പറ്റി മാത്രമാണ് പറയുന്നത്. അങ്ങനെ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ട ശേഷം ആ ഒരു പുരുഷൻ അതിൽ നിന്ന് എന്തെങ്കിലും കാരണം കൊണ്ട് ചിലപ്പോൾ റിലേഷൻ ബ്രേക്ക് ചെയ്യേണ്ടി വരും, അവന് വേറെ കരിയർ നോക്കി പോകേണ്ടി വരും. എന്ത് കാരണമായിക്കോട്ടെ, ഒരു റിലേഷൻ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യാനുള്ള അവകാശമൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലേ, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ബ്രേക്ക് ചെയ്ത് പോകുമ്പോഴേക്കും അവർക്കെതിരായിട്ടുള്ള ഒരു പകയുടെ പുറത്ത് ഫേക്ക് റേപ്പ് കേസ് കൊടുക്കുന്നത് വ്യാപകമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പലതവണ കോടതി വിധികളിൽ വന്നിട്ടുണ്ട് വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലീഗൽ കൺസെൻറ്റോട് കൂടിയിട്ടുള്ള സെക്സ്, ലീഗൽ കൺസെൻറ്റോട് കൂടിയിട്ടുള്ള സെക്സ്, അത് വിവാഹ വാഗ്ദാനം അവിടെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് അത് ഒരു റേപ്പായിട്ട് കൂട്ടാൻ പറ്റത്തില്ല, പരിഗണിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ഒരുപാട് കോടതി വിധികളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലൊക്കെ വ്യാപകമായിട്ട് പുരുഷന്മാർക്കെതിരെ പീഡന പരാതികളൊക്കെ ഉന്നയിക്കുന്നത് എത്ര മോശമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഉന്നയിക്കപ്പെട്ട് ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ലീഗൽ സിസ്റ്റമുണ്ട്, നമുക്ക് നിയമത്തിൽ വിശ്വാസമുണ്ട്, പക്ഷേ എനിക്കെതിരെ നാളെ ഒരു പീഡന പരാതി വരികയാണ്, ഞാൻ നിസ്സഹായനാണ്. കാരണം ഈ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ നിൽക്കുന്ന ആൾ, അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബറിനെതിരെയാകട്ടെ, ഏതെങ്കിലും സിനിമ നടനെതിരെയാകട്ടെ, അവനവിടെ തീർന്നു, അവന് ലീഗൽ ട്രയൽ ഇവിടെ ഫെയർ ട്രയലൊന്നും കിട്ടണ്ട, അതിനു മുമ്പേ അവനെ തേജോവധം ചെയ്ത് അവനെ ഇവിടെ കഴുമരത്തിൽ ഏറ്റിക്കഴിഞ്ഞു നമ്മുടെ ഈ ഒരു സമൂഹം. അത് ഇന്ത്യൻ നിയമത്തിൽ വിശ്വാസമുണ്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അവിടെ നമ്മൾ നിസ്സഹായനായിട്ട് അവിടെ നിന്ന് പോവുകയാണ്. എല്ലാ ആണുങ്ങളും തീർച്ചയായിട്ടും ഭയപ്പെടേണ്ട ഒന്ന് തന്നെയാണ് വ്യാജ പീഡന പരാതികൾ എന്നുള്ളത്. ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന വീഡിയോസിൽ ഞാൻ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ സത്യമായിട്ട് കാര്യമാണ്, ഒരുപാട് വ്യാജ പീഡന പരാതികൾ നേരിടുന്നു, അതൊക്കെ പ്രശ്നങ്ങളാണ്. പക്ഷേ യഥാർത്ഥമായിട്ട് പീഡനം നേരിടുന്ന വ്യക്തികളുണ്ടല്ലേ, അവർക്ക് കൃത്യമായിട്ടുള്ള നീതി കിട്ടേണ്ട കാര്യമുണ്ട്. അവരെ ആക്രമിക്കുന്നവരെ, അവരെ ദ്രോഹിക്കുന്നവരെ പരമാവധി ശിക്ഷ കൊടുക്കേണ്ട ഒരു സംവിധാനം അത് ഇവിടെ നടപ്പിലാക്കി തന്നെ വേണം. അല്ലാതെ അവരെ നമ്മളൊരിക്കലും തള്ളിപ്പറയരുത്. ഇത്രയും പീഡന പരാതികൾ വ്യാജമാകുന്നു, ചിലപ്പോൾ 100-ൽ 99 പീഡനങ്ങൾ വ്യാജമായെന്ന് പറഞ്ഞിട്ട് മറ്റേത് വ്യാജമാകണമെന്നില്ല, നമ്മൾ അങ്ങനെ ഒരിക്കലും അതിനെ കാണല്ല്. അതായത് നമുക്ക് എന്താണ് വേണ്ടത്, ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണമാണ് വേണ്ടത്. കഴിഞ്ഞൊരു ചർച്ചയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്, അതിനോട് ഞാൻ യോജിക്കുന്നു. അതായത് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇര എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റി മറച്ചു വയ്ക്കില്ല, ഇന്ത്യൻ നിയമമാണ് മറച്ചു വയ്ക്കണം, ഉറപ്പായിട്ടും എല്ലാവരും അങ്ങനെ തന്നെ ചെയ്തിരിക്കണം. പക്ഷേ മറിച്ച് ഈ ഒരു ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ പേര് കൂടെ മറച്ചു വെച്ചുകൂടെ, അദ്ദേഹത്തിൻ്റെ മേൽ അറ്റ്ലീസ്റ്റ് കുറച്ച് തെളിവെങ്കിലും ഉണ്ടെങ്കിൽ ആ പേര് പുറത്തുവിട്ടാൽ പോരെ. അതിനു മുമ്പ് പുറത്തുവിട്ട് ഈ സാമൂഹ്യ വിചാരണയ്ക്കും ഇവിടെ ഈ ജനങ്ങൾക്ക് കഴിവേറ്റാനായിട്ട് ഇട്ട് കൊടുക്കേണ്ട. നമ്മൾ ഈ ആക്രമിക്കാൻ വരുന്ന ഒരു നായക്കൂട്ടത്തിലേക്ക് ഒരു ഇറച്ചി കഷ്ണം ഇട്ട് കൊടുത്ത് എങ്ങനെ ഇരിക്കും, വേട്ട നായ്ക്കൾക്കിടയിലേക്ക്. അതുപോലെയാണ് ഇവിടെ കുറ്റം ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ പേര് ഈ സമൂഹത്തിലേക്ക് കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് ഇതുപോലത്തെ ഒരു സെലിബ്രിറ്റി ആയിക്കോ, സെലിബ്രിറ്റി ആണെങ്കിൽ, പബ്ലിക്കിൽ നാലാൾ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഭയങ്കര ആക്രമണമായിരിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു വിജയ് ബാബു ക്രിമിനൽ ആണെന്നോ അല്ലെന്നോ അല്ല അതിൻ്റെ അർത്ഥം, പക്ഷേ കുറ്റം അവിടെ ചെയ്തിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം, പക്ഷേ നമുക്കതറിയത്തില്ല. അത് കോടതി പ്രൂവ് ചെയ്യേണ്ട കാര്യമാണ്, അറിയത്തില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രയോഗം. പക്ഷേ നിലവിൽ തെളിയിക്കാത്തടത്തോളം സാഹചര്യത്തിൽ, വിസിബിളായിട്ടുള്ള തെളിവ് പോലും ഇല്ലാത്തപ്പോഴേക്കും ക്രിമിനൽ എന്ന് വിളിക്കാനുള്ള അധികാരം ഇന്ത്യൻ നിയമപ്രകാരം ആർക്കും തന്നെ ഇല്ല. ഇപ്പോൾ ദേഷ്യം മൂലവും വ്യക്തിവൈരാഗ്യം മൂലവും ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറിയത് മൂലമൊക്കെ ലൈംഗികാരോപണം ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഇതിൻ്റെയൊക്കെ ഏറ്റവും ഭീകരാവസ്ഥ മനസ്സിലാകുന്നു, ചിലപ്പോൾ നമ്മൾ ഇതിലൊന്നും കടന്നു പോയിട്ടില്ലായിരിക്കും, അതുകൊണ്ട് നമ്മൾ ഓർക്കും നമ്മൾ സേഫാണ്, നമുക്കെതിരെ ഈ ഒരു വ്യാജ പീഡന പരാതിയൊന്നും വരത്തില്ല എന്നുള്ള കാര്യം. നമ്മൾ ആരെയും ഇതുപോലെ തന്നെ ബന്ധത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ദേഷ്യം പിടിച്ചു പറ്റിയിട്ടില്ല അല്ലേ. പക്ഷേ കഴിഞ്ഞിടയ്ക്ക് ക്ലബ് ഹൗസ് ആക്റ്റീവ് ആയിരുന്ന സമയത്ത് കുറച്ച് ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഫെമിനിസത്തെ പറ്റി സംസാരിക്കുന്ന ഒരുപാട് ആണുങ്ങൾ വന്നു, അപ്പോൾ അവർ ഡാറ്റ ഫാക്റ്റ് വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പുറത്ത് കുറച്ച് ഫെമിനിസ്റ്റുകൾ ചേർന്ന് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ്, അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ള വാക്കുണ്ട്, ആ ഒരു ഭീകരാവസ്ഥ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അതായത് ഈ ഒരു ആണുങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഫെമിനിസത്തെ പറ്റി ഇവർ എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ, നമുക്ക് മറ്റ് മാർഗ്ഗങ്ങൾ നോക്കേണ്ടി വരും, മീറ്റു പോലുള്ള നെയിമിംഗ് ആൻഡ് ഷേമിങ്ങിലേക്ക് പോകേണ്ടി വരും. എന്താണ് അവർ ചെയ്ത കുറ്റം, ഇവരെ ബന്ധത്തിൽ നിന്ന് പിന്മാറി, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും അബ്യൂസ്, അങ്ങനെ ഒന്നുമില്ല. അതായത് അവരെ ഒരു പക പോലും ഇല്ല ആ വ്യക്തികളോട്, അവർ കറക്റ്റ് ആരാന്ന് പോലും അറിയത്തില്ല. എന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു സ്ത്രീ വന്നിരുന്നു പറഞ്ഞത്, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് മീറ്റു പോലുള്ള നെയിമിംഗ് ആൻഡ് ഷെയിമിങ്ങിലേക്ക് പോകേണ്ടി വരുമെന്നുള്ളൊരു, അത് കേട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലൊരു ഭയമാണ് തോന്നിയത്. എപ്പോഴും നമുക്ക് നേരേക്ക് ഒരു ആരോപണം വരാമെന്നുള്ളൊരു ഭയം. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാനിവിടെ പറയുന്ന ഓരോ പോയിന്റും ഓരോ കാര്യത്തിനും ഡാറ്റയുണ്ട്, ഫാക്റ്റുണ്ട്, റെഫറൻസ് ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിൽ എന്തിനേയും വിമർശിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു കേരളമാണ് നമ്മുടെ കേരളം അല്ലേ. മതങ്ങളെ വിമർശിക്കാം, എല്ലാത്തിനെയും വിമർശിക്കാം, പക്ഷെ ഫെമിനിസത്തെ വിമർശിച്ചുകൂടാട്ടോ. നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഫെമിനിസത്തെ വിമർശിക്കാൻ പാടില്ല.
കാരണം ഒരു രണ്ടു മൂന്ന് ദിവസമായിട്ട് ക്ലബ് ഹൗസിൽ ഞങ്ങൾ ഫെമിനിസത്തെ വിമർശിച്ചതിന് ഞങ്ങൾക്കെതിരെ നടന്ന ഒരു ഗൂഢാലോചന അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് കേട്ട് നോക്കുക, നിങ്ങൾ തന്നെ കേട്ട് നോക്കുക ഞങ്ങൾക്കെതിരെ നടന്ന ഗൂഢാലോചനയും എന്താണെന്നുള്ളത്. ഇവിടെ ഇവിടെ ഉള്ള നമ്മൾ കുറച്ചു പേരെങ്കിലും അവിടെ ചെന്ന് ബഹളം വെക്കണമെന്ന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഒക്കെ വെച്ചിട്ട് ഇമേജസ് സഹിതം റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഇവരുടെ കുറച്ച് പ്രൊഫൈൽസ് ഒക്കെ എത്ര ഇതിന് മുന്നേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് വലിയ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുള്ള ദേ സ്റ്റിൽ യൂസിംഗ് ദിയർ പ്രൊഫൈൽസ്. പക്ഷേ നമ്മളുടെ ഒരു ആശ്വാസത്തിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അതിന്റെ അറിയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് മീടു പോലുള്ള നെയിമിംഗ് ആൻഡ് ഷെയിമിങ്ങിലോട്ടെ പോകാൻ പറ്റുള്ളൂ. നമ്മൾ ഒരു ഇപ്പൊ എന്തായാലും ഒരു നമ്മൾ 200 ആൾക്കാരില്ലേ, ഓരോ ആൾ പോസ്റ്റ് ചെയ്തിട്ട് ബാക്കി ഉള്ള ആൾക്കാർ ഷെയർ ചെയ്യാം. പിന്നെ ഈ ഒരു കേരളത്തിന്റെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ബാക്കിയുള്ളവർ ഇവരെ ചേർന്ന് പൊങ്കാലിട്ടുള്ളൂ. കാരണം എവ്രി വൺ വോൺസ് ടു ഗെയിൻ ബ്രൗണി പോയിന്റ്സ് ടു ഷോ ഓഫ് ദാറ്റ് ദേ ആർ വർക്ക് ബോയ്സ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്ട്രാറ്റജിയിലേക്ക് പോവുക. അത് ഇതിപ്പോ ഇനി ഇന്ത്യൻ നിയമത്തിൽ പോലും ഇല്ലാത്ത ഒരു വകുപ്പ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കണ്ടേ? ഗാർഹിക പീഡനം നേരിടുന്ന പുരുഷന്മാര്, അയ്യേ, പുരുഷന്മാർക്ക് ഗാർഹിക പീഡനം നേരിടുവോ? ഈ ഒരു സമൂഹം മറ്റേ പാട്രിയാർക്കിയുടെ മറ്റേ കൊമ്പത്തിരിക്കുന്ന കാരണം, മറ്റേ മിസോജിനി ആയ കാരണം, കുറെ വാക്കുകളുണ്ട് ഉപയോഗിക്കുന്നത്, മാൻസ്പ്ലെയിനിങ് ആയ കാരണം ഒക്കെ അത് സ്ത്രീകൾ മാത്രം നേരിടേണ്ടി വന്ന ഒരു സംഭവമല്ലേ എന്നുള്ള കാര്യമല്ലേ? ഇതിനെ പറ്റിയിട്ട് പഠനം നടത്തിയിട്ടുള്ള ഒരു പ്രമുഖമായിട്ടുള്ള പഠനം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രൊഫസർ മുറൈ സ്ട്രോസ്. അദ്ദേഹം എന്താണ് ചെയ്തത്, അദ്ദേഹം എന്ത് പേപ്പറാണ് പ്രസിദ്ധീകരിച്ചത്, ആ പേപ്പറിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ചുരുക്കി പറയുകയാണെങ്കിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുള്ള പ്രബന്ധത്തിന്റെ പേര് 30 Years ഓഫ് ഡിനൈയിങ് ദി എവിഡൻസ് ഓഫ് ജെൻഡർ സിമെട്രി ഇൻ പാർട്ട്ണർ വയലൻസ് ഇംപ്ലിക്കേഷൻ ഫോർ പ്രിവെൻഷൻ ആൻഡ് ട്രീറ്റ്മെന്റ് എന്നുള്ളതായിരുന്നു. അതായത് തെളിവുകൾ നിഷേധിച്ച 30 വർഷങ്ങൾ. അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാൾ ലോകത്ത് വിശ്വസിച്ച് വെച്ചിരുന്നത്, ആൾക്കാരൊക്കെ വിശ്വസിക്കുന്നത് ഗാർഹിക പീഡനം നേരിടുന്നത് സ്ത്രീകൾ മാത്രമാണെന്നുള്ള കാര്യമാണല്ലേ. പക്ഷേ അദ്ദേഹം 200 പഠനങ്ങൾ സമകരിച്ച് അതെല്ലാം പഠിച്ച ശേഷം അതിനെപ്പറ്റിയിട്ട് സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിൻ്റെ റെഫറൻസ് ലിങ്കുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എല്ലാ പഠനത്തിൻ്റെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാകും. അദ്ദേഹം പറഞ്ഞ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗാർഹിക പീഡനം എന്ന് പറയുന്നത് ലിംഗപരമായിട്ടുള്ളൊരു പ്രശ്നമല്ല, അത് സ്ത്രീയും പുരുഷനും ഒരേപോലെ നേരിടുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ പുറംലോകം അറിയുന്നത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം മാത്രമാണ്. ഈ ഒരു പുരുഷന്മാർ നേരിടുന്നു എന്നുള്ളതിൻ്റെ അത് അടിസ്ഥാനപരമായിട്ട് ആൾക്കാരത് കേൾക്കുമ്പോൾ തന്നെ തള്ളിക്കളയുന്നൊരവസ്ഥ. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഈ പഠനത്തിനെ പറ്റി പറയുന്നുമ്പോൾ തോന്നിയിട്ടുണ്ടാകാം അല്ലേ? അതുപോലെ തന്നെ പലരും നിരാകരിച്ച് കളഞ്ഞൊരു സംഭവമാണ് പുരുഷന്മാർ നേരിടുന്ന ഗാർഹിക പീഡനം എന്നുള്ളത്. മറ്റെല്ലാ കുറ്റകൃത്യങ്ങളും പുരുഷന്മാരാണല്ലോ കൂടുതലുള്ളത്, അതുകൊണ്ട് ഇതിലും അങ്ങനെയായിരിക്കും. ഞങ്ങൾ പുരുഷന്മാരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ട എന്ന് പറയുന്ന ഒരു ലോകമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ആരും മനസ്സിലാക്കാതെ പോകുന്നു, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പഠനമൊക്കെ നിൽക്കുമ്പോഴേക്കും പുരുഷന്മാർ ഗാർഹിക പീഡനം നേരിടുന്നില്ല എന്ന് പറയുന്നത് തീർത്തും വിഡ്ഢിത്തരമായിട്ടുള്ള വാദമാണ്. രണ്ടാമത്തെ പ്രധാന പഠനം എന്ന് പറയുന്നത് ബാറ്റേഡ് ഹസ്ബൻഡ് സിൻഡ്രം. 1978 ബാറ്റേഡ് ഹസ്ബൻഡ്സിനെ കുറിച്ചുള്ള ആദ്യ പഠനം ഗവേഷകയായിട്ടുള്ള സൂസൈൻ സ്റ്റേമൻസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പ്രധാന പോയിന്റ് എന്ന് പറയുന്നത്, അതായത് ഈ ഒരു സാധനം പ്രസിദ്ധീകരിക്കാൻ പോയപ്പോഴേക്കും ഭയങ്കര ഭീഷണികൾ വരികയായിരുന്നു. അവരുടെ മകളുടെ കല്യാണത്തിന് ബോംബ് ഭീഷണി വരുന്ന ഒരവസ്ഥയിലേക്കൊക്കെ എത്തി. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള പോയിന്റ്, ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന കുറ്റകൃത്യം ഭാര്യമാർ അനുഭവിക്കുന്ന ഗാർഹിക പീഡനമല്ല, അത് ഭർത്താക്കന്മാർ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതിൻ്റെ റെഫറൻസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും, താല്പര്യമുള്ളവർക്ക് പൂർണ്ണമായിട്ടും വായിച്ചു നോക്കാവുന്നതാണ്. അടുത്ത പഠനം എന്ന് പറയുന്നത് പ്രൊഫസർ ഡൊണാൾഡ് ഡട്ടൻ നടത്തിയിട്ടുള്ള കാര്യമാണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഗാർഹിക പീഡന കുറ്റകൃത്യങ്ങളെ പറ്റിയിട്ട് 20 ക്ലിനിക്കൽ പരിചയമുണ്ട്, ക്ലിനിക്കൽ ഗവേഷണ പരിചയമുണ്ട്. ഇദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാര്യത്തിലെ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മിക്ക ഗാർഹിക പ്രശ്നങ്ങളിലും സ്ത്രീകളും പുരുഷന്മാരും ആക്രമണം നടത്തുന്നു എന്നുള്ള കാര്യമാണ്. അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ടും അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയാണ്. റീതിങ്കിങ് ഡൊമസ്റ്റിക് വയലൻസ് ദ ഡൊമസ്റ്റിക് അസാൾട്ട് ഓഫ് വുമൺ എന്നീ പുസ്തകങ്ങളിലൂടെ അദ്ദേഹം തൻ്റെ പഠനങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇപ്പോഴും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. എന്നാൽ പിന്നീട് അമേരിക്കൻ ഗവേഷകരും ഈ ഒരു സെയിം കാര്യം കണ്ടെത്തുകയായിരുന്നു. അതായത് ഡോക്ടർ ഡാനിയൽ വിക്കേറ്റർ പറഞ്ഞിട്ടുള്ളത് ഗാർഹിക പീഡനത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ പങ്കുള്ള കേസുകളാണ് ഏറ്റവും സാധാരണമെന്ന് അദ്ദേഹം പറയുകയായിരുന്നു. ഇരകളായിട്ടുള്ള 75% സ്ത്രീകൾ ആക്രമണകാരികളായിരുന്നു എന്നുള്ളതും ഡോക്ടർ ഡാനിയൽ വിറ്റേക്കറാണ് കേട്ടോ അദ്ദേഹം പറയുകയായിരുന്നു. അപ്പോൾ ഒരുപാട് പഠനങ്ങൾ ഇതിനെ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നിങ്ങളോട് ഈ പറയുന്ന മീഡിയാസൊന്നും വിളിച്ച് പറയത്തില്ല. അവർക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീകാര്യതയോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ഇല്ല, ബ്രൗണി പോയിന്റ്സ് ഒന്നും ലഭിക്കത്തില്ല. അപ്പോൾ വലിയൊരു പ്രശ്നമാണ്. നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് പോകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ. പക്ഷേ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഗാർഹിക പീഡനത്തിന് വകുപ്പ് കേസ് കൊടുക്കാനുള്ള വകുപ്പ് ഒരു പുരുഷനില്ല.
ഇവിടെ ഗാർഹിക പീഡനം നേരിടുന്നില്ല എന്നുള്ള മണ്ടൻ വാദങ്ങളൊന്നും ദയവായിട്ട് ഉന്നയിക്കാതിരിക്കുക. പുരുഷൻ നേരിടുന്നില്ല എന്നുള്ള കാര്യം നിന്റെയൊക്കെ ഡാറ്റയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തിക്കെതിരെ ഇപ്പോൾ ലൈംഗിക ആരോപണം ഉന്നയിക്കാൻ വളരെ എളുപ്പമാണല്ലേ, ഫേസ്ബുക്ക് പേജൊക്കെ അതിനു വേണ്ടി തുറന്നു വെച്ചിട്ടുണ്ട് അല്ലേ. അങ്ങനെ വരുമ്പോഴേക്കും ഒരിക്കലും നീതിപീഠം അയാളെ കുറ്റക്കാരെന്ന് വിധിക്കുന്ന മുമ്പ് നമ്മൾ വിചാരണ ചെയ്യാൻ നിൽക്കില്ല. നിങ്ങൾ വിചാരണ കുറ്റക്കാരെന്ന് വിധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പച്ചമലയാളത്തിൽ പറയും പൊങ്കാല ഇട്ടോ അല്ലെങ്കിൽ തെറി പോയി വിളിച്ചോ, അതിനൊന്നും ആരും തടസ്സം പറയുന്നില്ല. ഞാനൊരിക്കലും അങ്ങനെയൊന്നും പറഞ്ഞില്ല, നിങ്ങൾ പോയി വിളിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. പക്ഷേ അത് ചെയ്യുന്ന മുമ്പ് ക്രിമിനലിന് മുദ്ര കുത്തിയിട്ട് അയാളെയൊക്കെ വിചാരണ ചെയ്യാൻ നമുക്ക് എന്ത് അവകാശമാണുള്ളത്? അതിന് നമ്മളെ നിയമം അനുവദിക്കുന്നുണ്ടോ? നിയമപരമായിട്ട് നമ്മളല്ലേ കുറ്റക്കാർ? കുറ്റക്കാരൻ തെളിയിക്കാതെ ഒരു കുറ്റാരോപിതൻ മാത്രമായിട്ടുള്ള വ്യക്തിയെ ഇങ്ങനെ വിചാരണ ചെയ്യാൻ നമുക്കൊരു അധികാരവും ഇല്ല. നമ്മൾ നിയമപരമായിട്ട് പോവുക, ഫാക്റ്റും ഡാറ്റയും ഈ ഒരു കാര്യത്തിൽ സംസാരിക്കുക. അല്ലെ, കാരണം ഒരുപാട് കോൺസിക്വൻസ് വരാൻ പോകുന്ന വിഷയങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലേ. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനെ സംബന്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിയമം സംസാരിക്കുക, ഫാക്റ്റും ഡാറ്റയും സംസാരിക്കുക, അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രം ഞാനിത് പറഞ്ഞത്, ഇരയുടെ പേര് നമ്മൾ സൂക്ഷിക്കാറുണ്ടല്ലേ, അതുപോലെ തന്നെ കുറ്റാരോപിതൻ്റെ പേരും കുറ്റക്കാരനെ തെളിയിക്കുന്നവരെ സൂക്ഷിക്കാൻ പാടില്ലേ? അങ്ങനത്തെ ഒരു നിയമ സംവിധാനം ഇവിടെ വന്നൂടെ. കുറ്റക്കാരനാണെങ്കിൽ പുറത്ത് വിട്, പബ്ലിക് എന്തും പറയട്ടെ, ഒരു വിഷയമില്ല, അവൻ ചെയ്തതിൻ്റെ ഫലവും നമുക്ക് വരുതല്ലേ. പക്ഷേ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ. എന്തിനും ജസ്റ്റ് അന്നാമനെ പീഡന പരാതി കൊടുത്തേക്കാന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ അവസ്ഥ? ഇവിടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ ആപ്തവാക്യം എവിടെ? 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള കാര്യം അതൊക്കെ കാറ്റിൽ പറത്തിയോ? അപ്പോൾ അതൊക്കെ നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്, അത് നിയമമാണല്ലേ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. എന്താ പറയുക, നിയമം ഫോളോ ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് നിയമപരമായിട്ട് പോവുക, ഫാക്റ്റും ഡാറ്റയും ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുക. മറ്റൊരു വീഡിയോ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാൻ സ്പേഷ്യൽ മടപ്പള്ളി സാനിങ് ഔട്ട്.